ഇവിടെ കേരളത്തിൽ മാത്രം ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ഔദാര്യമായാണ് അവതരിപ്പിക്കപ്പെട്ടത്. കോവിഡ് മഹാമാരി ലോകത്തെ ഒന്നടങ്കം ബാധിച്ചപ്പോൾ വീടടച്ച് അകത്തിരിക്കേണ്ടി വന്ന പട്ടിണി പാവങ്ങൾക്ക് സർക്കാർ നൽകിയ കിറ്റ് ചെറിയൊരാശ്വാസമായിരുന്നു. കയ്യിൽ കാശുള്ളവർ വളരെ നാളത്തേക്ക് വേണ്ടതൊക്കെ വാങ്ങി സൂക്ഷിച്ചപ്പോൾ ശരാശരിയിൽ താഴെയുള്ള മനുഷ്യർക്ക് അത് ഒരാശ്വാസമായി എന്നതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ലോകരാജ്യങ്ങളിലെല്ലാം ലോക്ഡൌണിനെ മറികടക്കാൻ അവരവരുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധരായിരുന്നു. ഇവിടെ കേരളത്തിൽ മാത്രം ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ഔദാര്യമായാണ് അവതരിപ്പിക്കപ്പെട്ടത്. ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നുമില്ലേ, വീട്ടിതിരെ പറയുള്ളൂ. ഭക്ഷ്യക്കിറ്റ് തന്നവരോട് കൂറുണ്ടാവണം, കിറ്റിന് പകരം വോട്ട് തരണം, അങ്ങനെ നിബന്ധനകളായി ആവശ്യങ്ങളായി മുതലെടുപ്പായി. പക്ഷേ ഭക്ഷ്യക്കിറ്റ് നാട്ടുകാർക്ക് കൊടുത്തപ്പോൾ സർക്കാർ ചതിച്ചത് റേഷൻ കടക്കാരെയാണ്. എന്റെ ദൈവമേ, കോവിഡ് കാലത്ത് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തതിന്റെ കമ്മീഷൻ നൽകാം എന്ന ഉറപ്പിലായിരുന്നു വിതരണം. എന്നാൽ അത് കൊടുക്കാതിരിക്കാൻ പിണറായി സർക്കാർ സുപ്രീം കോടതി വരെ പോയി. സ്വാഭാവികം, ഇപ്പോഴിതാ ഇതിനായി കോടതിയെ സമീപിച്ച റേഷൻ വ്യാപാരികൾക്ക് മാത്രം കമ്മീഷൻ കൊടുക്കാൻ തീരുമാനവുമായി. എല്ലാവർക്കും കമ്മീഷൻ നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ട് മാസങ്ങളായിട്ടും നിയമ നടപടി സ്വീകരിക്കാത്ത മറ്റു റേഷൻ വ്യാപാരികൾക്ക് ആനുകൂല്യം ലഭ്യമാക്കിയില്ല. ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം. കോടതി വിധിയെ തുടർന്ന് കമ്മീഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ ഭരണ അനുമതി നൽകി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ അവസാന വരിയിലാണ് കേസുമായി മുന്നോട്ട് പോയവർക്ക് കമ്മീഷൻ കൊടുക്കാം എന്ന് പറയുന്നത്. ചുമ്മാ ഏതാനും പേർ മാത്രമാണ് കമ്മീഷൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ഇവർക്കുള്ള കുടിശ്ശിക വിതരണം മാത്രം തുടങ്ങി. ഏപ്രിൽ മുതൽ 13 മാസമാണ് സൗജന്യ കിറ്റ് വിതരണം ചെയ്തത്. ഇതിൽ ആദ്യ 2 മാസം കമ്മീഷൻ തുകയായ 7 രൂപ നൽകി, പിന്നീട് അത് ചർച്ചകളെ തുടർന്ന് 5 കുറച്ചു. സ്വാഭാവികം, ബാക്കി തുക കൊടുത്തു തീർക്കാൻ നാളിത്രയായിട്ടും സർക്കാരിനായിട്ടില്ല. കിറ്റിന്റെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകാൻ ഹൈക്കോടതി ഉത്തരവ് വരെ വന്നിട്ടും അധികൃതർ മൗനത്തിൽ തന്നെയാണ്. എങ്ങനെയും കമ്മീഷൻ കൊടുക്കാതിരിക്കാൻ ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ സുപ്രീം കോടതി വരെ പോയി എന്ന് ആലോചിക്കണം. കിറ്റ് കൊടുത്ത് ജനങ്ങളെ പോഷിപ്പിക്കുന്നു എന്ന് പറയുകയും അതേസമയം കിറ്റ് വിതരണത്തിന് ഉപകരിച്ച റേഷൻ കടകളെ പറ്റിക്കുകയും ചെയ്യുന്ന സർക്കാർ. സർക്കാർ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഈ വിധി വ്യാപാരികൾക്ക് അനുകൂലമായിരുന്നു. കോവിഡ് കാലത്ത് സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തതിന് റേഷൻ വ്യാപാരികൾക്ക് കിറ്റിന് 5 രൂപ വീതം കമ്മീഷൻ നൽകാൻ സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, കാത്തിരിക്കുന്ന ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചല്ലേ മതിയാവും. കിറ്റിന് 5 രൂപ വീതം 10 മാസത്തെ കമ്മീഷൻ റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതിയും തള്ളി. ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുലിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം. 14,257 റേഷൻ കടകൾക്കാണ് കമ്മീഷൻ നൽകാനുള്ളത്. 13 മാസത്തെ കമ്മീഷനിൽ 3 മാസത്തെ മാത്രം കൊടുത്ത സർക്കാർ പിന്നീട് റേഷൻ വ്യാപാരികളെ തിരിഞ്ഞു നോക്കിയില്ല. സർക്കാരിന്റെ വിധി നടപ്പാക്കാതെ വന്നതോടെ റേഷൻ കടയുടമകൾ കോടതി അലക്ഷ്യ ഹർജിയും നൽകിയിരുന്നു. ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ. ഇപ്പോഴും ഭക്ഷ്യ വിഭവ മന്ത്രി GR അനിൽ പറയുന്നത് സുപ്രീം കോടതി വിധി പരിശോധിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ്. ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്. മുടങ്ങിയ കമ്മീഷൻ അല്ലെങ്കിൽ കൊടുക്കില്ലെന്ന് വാശി പിടിച്ച കമ്മീഷൻ കൊടുത്തു തീർക്കുക എന്നാണല്ലോ ഉത്തരവിലുള്ളത്. അതങ്ങ് നടപ്പാക്കിയാൽ പോരെ, എന്തിനാണ് ഇത്രയധികം പരിശോധിക്കുന്നത്? ദൈവമേ.